ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ സാംസങ് 580 ലിറ്റേഴ്സിൻ്റെ ഫ്രഞ്ച് ഡോർ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ് കാണിക്കുന്നത്. ഈ മോഡലിൽ ടോപ്പിൽ സൈഡ് ബൈ സൈഡ് ഡോറും ബോട്ടമിൽ ഫ്രീസറുമാണ് വരുന്നത്. ഫ്രീസർ കപ്പാസിറ്റി 199 ലിറ്റേഴ്സ് ഉണ്ട്. ഫ്രീസർ 2 ഇൻഡിപെൻഡൻറ്റ് ഫ്രീസർ പാർട്ടായിട്ടാണ് വരുന്നത്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രീസറാണ്. ഫ്രിഡ്ജിൻ്റെ കൂടെ നമുക്കൊരു ഐസ് മേക്കിംഗ് ബോക്സ് കിട്ടും. അത് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഐസെല്ലാം താഴെ വീഴും. ആ മുകളിലത്തെ ആ ഫ്രീസർ പാർട്ട് ജസ്റ്റ് അകത്തോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ സ്റ്റോറേജ് ഏരിയ കാണാവുന്നതാണ്. അങ്ങനെ 2 ഇൻഡിപെൻഡൻറ്റ് ഫ്രീസറാണ് ഈ മോഡലിൽ വരുന്നത്. പിന്നെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കൺവേർട്ടബിൾ ഫ്രീസറാണ്. അതായത് നമുക്ക് ഫ്രീസറിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടം പാർട്ടിനെ നമുക്ക് ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്യാം. ഫ്രീസർ ആവശ്യമില്ലെങ്കിൽ നമുക്കതിനെ ഫ്രിഡ്ജായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. മുകളിൽ സൈഡ് ബൈ സൈഡ്